ഗൈസ് വെൽക്കം ബാക്ക് ടു സിമാസ് വേൾഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വന്നിട്ടുള്ളത് കുട്രാൽ വാട്ടർഫാൾസിലേക്കായിരുന്നു. സോ ഫസ്റ്റ് തന്നെ ടിക്കറ്റിനുള്ള ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇമ്മച്ചിയും സിയാറും ഇവിടെ മാപ്റ്റും കൂടി ഇവിടെ നിർത്തിക്കൂ ടിക്കറ്റ് എടുക്കാൻ നിർത്തിയിട്ട് അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഗേൾസ് ഇവരടുത്ത് നിർത്തിയിട്ട് അവർ പറയുന്ന ഭാഷ എനിക്കറിയില്ല. ഞാൻ അവിടെ കിടന്ന് ടെൻഷൻ അടിച്ച് എനിക്ക് തന്നെ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു 2 കിലോമീറ്റർ ഉള്ളൂ. ഓഫ് കോഴ്സ് ഞങ്ങൾ വിചാരിച്ചു അത് വാട്ടർഫാൾസിലേക്ക് വെറും 2 കിലോമീറ്റർ, അതൊക്കെ എന്ത് പുല്ല് പോലെ ഞങ്ങൾ നടക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ബട്ട് ഗൈസ് 2 കിലോമീറ്ററിന് മുന്നേ ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ ഈ ക്യൂ നിന്നിട്ടുണ്ടാവും. ഞങ്ങൾ വിചാരിക്കും ഇതപ്പം കഴിയും ക്യൂ എന്ന്. ഇത് മ്യൂസിക്കല്ല ഗൈസ്, ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ കഴിയുമെന്ന് വിചാരിക്കും, കഴിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ബാഗൊക്കെ ഒന്ന് അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ക്യൂ ഗൈസ്. അങ്ങനെ നമ്മൾ നടക്കുന്ന വഴിക്ക് 2 കുരങ്ങന്മാരെ കണ്ടു. ഹായ് കുരങ്ങന്മാരെന്നാണ് എൻ്റെ വാപ്പ പറഞ്ഞത്. കുരങ്ങന്മാരുണ്ടായിരുന്നു. പിന്നെ പോത്തുകളെ കൊണ്ട് നല്ല ശല്യം ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ബസ്സിലാണ് നമ്മളെ കൊണ്ടുപോകുക. നമ്മുടെ വണ്ടി ഇവിടെ അലൗട്ട് ഇല്ല, അവരുടെ തന്നെ ബസ്സാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പ്രകൃതിരമണീയമായ കാഴ്ചകളാണ് ഉണ്ടാവുക. ഞങ്ങളെ വരെ അവർ കൊണ്ടുപോയി. എന്നിട്ട് ഞങ്ങളൊന്ന് ബസ്സിൽ കയറ്റാൻ വയ്ക്കുക അവർക്ക്. എവിടെ പോയതാണ് ഗൈസ് അവസ്ഥ. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ പറഞ്ഞ് നിൽക്കണം, ഞങ്ങളെ കയറ്റാത്തതിൻ്റെ സങ്കടമൊക്കെ പറയുകയാണ്. പിന്നെ നമ്മൾ ബസ്സിൽ കയറി പിന്നെ ഞാൻ ഫ്രണ്ടിൽ പോയിരുന്നു. ബിക്കോസ് നമ്മൾ കാട്ടിക്കൂടെയാണ് പോണത്. അപ്പോൾ ഫ്രണ്ട് സീറ്റ് ഈസ് മുഖ്യം ബിഗിലേ. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ നോക്കി നിന്നു. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാട്ടിലൂടെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഈ ഒരു സ്പേസ് ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് അവർ വണ്ടി കൊണ്ടുപോയി നിർത്തിയത്. പിന്നെ ഇവിടുന്ന് നമ്മൾ നടക്കണം ഗൈസ്. നമ്മൾ ഇങ്ങനെ വാട്ടർഫോൾസ് ആണെങ്കിൽ നടക്കണം. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കുറച്ച് DJ പോലത്തെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. എൻ്റെ ഉണ്ണിൻ്റെ സ്പീക്കർ കൊണ്ട് മൂട്ടിക്കൂടെ നടന്നിട്ട് ശല്യം ചെയ്യണം ഗൈസ്, വോയിസ് ഓവർ കൊടുക്കാൻ സമയക്കാണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചി വീഡിയോ എടുത്ത് മെല്ലെ വരുള്ളൂ. സിയാർ ആക്ച്വലി കുളിക്കാനുള്ള ഒരു രീതിയിലേക്ക് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഇതുപോലെ കുറേ ബ്യൂട്ടിഫുൾ സീനറീസൊക്കെ കാണുമ്പോൾ നമ്മൾ അതിലൊക്കെ മുഴുകി നിന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും കുറേ ബോറടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഞങ്ങൾ നല്ല തിരക്ക് കണ്ടു. അപ്പം ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലായി വെള്ളത്തിൽ ഇറങ്ങാൻ നടക്കില്ല. ഞാനെന്തായാലും വെള്ളത്തിൽ ഇറങ്ങേണ്ട വെച്ചിട്ടാണ് ഉമ്മച്ചും. വാപ്പച്ചിയാണ് ചിലപ്പോൾ ഇറങ്ങാൻ ചാൻസ് ഉള്ളൂ. വാപ്പച്ചും പറഞ്ഞു ഞാൻ ഇറങ്ങണില്ല എന്ന്. പക്ഷെ നമ്മുടെ സിയാറ് വിട്ട് കൊടുക്കില്ല ഗൈസ്. സിയാറ് പ്രതിഷേധിച്ചിട്ട് ഓനെ ഞങ്ങൾ വെള്ളത്തിൽ ഇറക്കാമെന്ന് സമ്മതിച്ച് അങ്ങോട്ട് കൊടുത്തു. പിന്നെ കുറേ വെള്ളം അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നടന്ന് പോവുകയാണ്. കണ്ടോ ഗൈസ്, കുറേ കല്ലും പാറയും വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ കുരങ്ങന്മാർ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനൊരു സ്പേസ് എത്തിയപ്പോൾ നമ്മളവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഇരുന്നു. പിന്നെ എൻ്റെ സിയാറിന് വെള്ളത്തിൽ ഇറങ്ങണം എന്ന് നിർബന്ധം. ഞാനും എൻ്റെ വാവിച്ച് സിയാർ ഇങ്ങനെ പോയി. പിന്നെ നമ്മുടെ മമ്മി ഒന്ന് മണ്ണും കല്ലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു ഗൈസ്. ചെറുതായിട്ടൊന്ന് വീണതൊന്നല്ല, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് എൻ്റെ അമ്മ. അങ്ങനെ പിന്നെ സിയാറിൻ്റെ നിർബന്ധം കാരണം ഞങ്ങൾ ഓനെ മാത്രം ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തു. ബിക്കോസ് ഓനക്ക് സങ്കടമാവണ്ട, ഏതായാലും ഇതുവരെ വന്നതല്ലേ വെച്ചിട്ടാണ് മുക്കിയെടുത്തത്. അങ്ങനെ പിന്നെ ഓൻ കുളിച്ചിട്ട് വിറച്ച് നിൽക്കുകയാണ് ഗൈസ്. ഓൻ്റെ ടീഷർട്ടാണ് ഇട്ടിക്കണത്. എൻ്റെ ടീഷർട്ടും ഇട്ടിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഇവിടെ കുറേ നമ്മൾ ആസ്വദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ ഓഫ് കോഴ്സ് ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. ഫോട്ടോസ് ആൻഡ് വീഡിയോസ് മുഖ്യം ബിഗിലേ, നമുക്ക് അതല്ലടെ ഇമ്പോർട്ടൻറ്റ് സാധനം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഉമ്മ ചവിട്ടി നടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വിനോദം കണ്ടെത്തുന്നതാണ് നിങ്ങളെ കണ്ടത്. പിന്നെ കണ്ടോ ഇന്നെ കണ്ടിട്ട് ഇരിക്കാൻ തോന്നണം, ഊട്ടി തണ്ടാണ് ഇറങ്ങിയിരിക്കുന്നു ശവം എന്നുള്ള ആ ഡയലോഗ് എഴുതു ഗൈസ്. കണ്ണട എന്തൊരു പരിഷ്കാരിയാണ് ഞാൻ. എന്നിട്ട് നമ്മളിങ്ങനെ കാട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ബസ് കയറാനുള്ള അടുത്ത ക്യൂ ഗൈസ്. ഈ ക്യൂ കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി എൻജോയ്മെൻറ്റും പോയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും ക്യൂ ആയിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു ബസ്സിന് വേണ്ടിയിട്ട്. പക്ഷേ ബസ്സുകൾ അടുത്തടുത്ത് വന്ന് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവരവിടെ കുടിവെള്ളം വെച്ചിരിക്കുന്നത് അവർക്കറിയാം ആൾക്കാർ വെള്ളം കിട്ടാണ്ട് ക്യൂ നിന്ന് ദാഹിച്ച് വലയും എന്നുള്ളത്. പിന്നെ ഗൈസ് നമ്മളെ ക്യൂ എത്തുന്നതിന് മുന്നേ 4 പേരുണ്ടാവും ചോദിച്ചപ്പോൾ ഞങ്ങൾ ഓടിപ്പോയി കയറി. പിന്നെ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഉമ്മച്ചി സിയാറ് നേരത്തെ ഇറങ്ങിയാൽ ഞങ്ങളെടുത്താണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.